സി ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് തൊടുപുഴയിൽ ഭാരത് ജോഡോ വിളംബര ജാഥ. കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയുടെ വിളംബര ജാഥ സംഘടിപ്പിച്ചത്. ബെംഗലൂരു നടന്ന യോഗത്തിൽ ഇടുക്കി ഡി സി സി പ്രസിഡന്റ് സി പി മാത്യു യോഗം ഉദ്ഘാടനം ചെയ്തു. ജോഡോ യാത്രയുടെ ജനപിന്തുണ ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് കാണുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയുടെ വിളംബര ജാഥ തൊടുപുഴയിൽ നടന്നു. കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ നടന്ന ജാഥ ബെംഗലൂരിൽ നിന്നാണ് പുറപ്പെട്ടത്. ഇടുക്കി ഡി സി സി പ്രസിഡന്റ് സി പി മാത്യു ജാഥ ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര രണ്ടാം സ്വാതന്ത്ര്യ സമരമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളെ എന്ത് വില കൊടുത്തും കോൺഗ്രസ് ചെറുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിമാലയ സമാനമായ വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു ഭാരതം. സൂര്യസ്തമിക്കാത്തൊരു സാമ്രാജ്യത്തോട് പുരുതാനും 62 വർഷക്കാലം തീരോദത്തമായി പുരുതാനും അക്രമരഹിതമായ മാർഗത്തിലൂടെ സത്യഗ്രഹ സമരത്തിലൂടെ ലോകത്തിന് വിഭാവനം ചെയ്യുവാൻ കഴിഞ്ഞ മഹാത്മജിയുടെ രാഷ്ട്രീയമായ നേതൃത്വം ഇന്ത്യയെ ആബാലവൃദ്ധം ജനങ്ങൾ അനുഗ്രഹിച്ചു നൽകിയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും എല്ലാം എല്ലാ കാലത്തും ഈ രാജ്യത്തെ കോൺഗ്രസ് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നുണ്ട്, ഇന്നും രാജ്യത്തെ ജനങ്ങളെ ഒന്നായി കാണുവാൻ ജാതികളുടെയും മതത്തിന്റെയും ഭാഷകളുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും അതിൽ വരുമ്പോഴെല്ലാം അതിജീവിച്ചുകൊണ്ട് അതിനെയെല്ലാം പ്രബലഗണിച്ചുകൊണ്ട് രാഷ്ട്രത്തിന്റെ ഭാവിയാണ് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കണ്ടിട്ടുള്ളത്. അവിടെയാണ് മഹാത്മജിയുടെ രക്തസാക്ഷിത്വം നമുക്ക് കാണേണ്ടി വന്നത്. അവിടെയാണ് രാജ്യത്തെ ഒന്നിപ്പിക്കുവാനായ നീരോദത്തമായ നടപടികളുമായി മുൻപട്ടു പോയ ഇന്ത്യയുടെ പ്രിയങ്കരിയായ ജനകോടികൾ സ്നേഹിക്കുകയും ജനങ്ങളെ വിശ്വസിക്കുകയും ചെയ്ത ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്ത ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്നത്. രാജ്യത്തിന് ഉള്ളിൽ ഖാലിസ്ഥാൻ വധമുയർത്തിയ ഭീകരവാദികളോട് സന്ധി ചെയ്യാതെ സമരം ചെയ്തതിന്റെ ഫലമായിരുന്നു രാജ്യത്ത് നമുക്ക് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ നഷ്ടം വന്നത്. നിങ്ങൾ കരുതുന്നതുപോലെ സീവരമുദൂരണ മണ്ണിൽ 21-ാം നൂറ്റാണ്ടിൽ രാജ്യത്തെ മുൻപോട്ട് നയിക്കുവാൻ ഭാഗ്യമുണ്ടായിരുന്ന ലോകാരാധനായ രാജീവ് ഗാന്ധിയെ കാലപരിക്കയക്കുവാൻ ഇടവരുത്തിയ തീവ്രവാദ പ്രസ്ഥാനത്തിലെ ഈ ലോകത്തിന് അന്ത്യം കുറിക്കുവാനുള്ള പ്രയാണമാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് രാജു യോഗത്തിൽ അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറി എൻ ഐ ബെന്നി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ്, കെ ദീപക്, കെ എച്ച് ഷാജി, കെ ജി സജിമോൻ, എസ് ഷെഫീഖ്, പി സി ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. ജാഥയുടെ സമാപന യോഗം തൊടുപുഴയിൽ ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രത്തോളം ആവേശം ഉളവാക്കിയ മറ്റൊരു പദയാത്രയും ഉണ്ടായിട്ടില്ലെന്ന് ഡീൻ പറഞ്ഞു. കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ചു, കേരളത്തിന്റെ മധ്യഭാഗത്ത് പോലും എത്തിയിട്ടില്ല. 10,000-ക്കണക്കിന് ആളുകൾ ഓരോ മിനിറ്റിലും ഈ യാത്രയിൽ അനുഗമനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊരു ചരിത്ര സംഭവമായി മാറിയിരിക്കുന്നു. കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച് കാശ്മീരിൽ ജനുവരി 30-ാം തീയതി ഈ യാത്ര സമാപിക്കുമ്പോ ഒരു സംശയവും വേണ്ട, ഇന്ത്യൻ രാഷ്ട്രീയം മാറിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇവിടെ ബീഹാറിൽ നമ്മൾ കണ്ടു വലിയ രാഷ്ട്രീയ മാറ്റം. യോഗത്തിൽ കെ പി സി സി മെമ്പർ നിഷ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. ജോയി മൈലാടി, രാജേഷ് ബാബു, കെ എ ഷെഫീഖ്, സിബി ജോസഫ്, റോബിൻ മൈലാടി, റഷീദ് കപ്രാട്ടിൽ, പി വി അച്ചാമ്മ തുടങ്ങിയവർ സംസാരിച്ചു.